नमस्कार पाटे विधि वोटेल आरंभ ऐवर श्वासमीपि निरीक्षा सुप्रधान तेरे जनवधि ऐसी निमिष ए पाटे जनवधि एन अब दिल्ली राष्ट्रीय इंत राष्ट्रीय स्वाधीन राजेंद्र नमोपमें अदोपम विदग्धर पानल मुदर्न मध्यम प्रवर्तन एुस्थान श्रीराजन श्री के वि एस हरिदास दिल्ली राष्ट्रीय कुछ बीहारे नाव सूहत श्री वि बी परमेश्वर दिल्ली बीजेपी राष्ट्रीय अलग देशीय बीजेपी राष्ट्रीय उप्रीव नाई मनसा श्री जोर्ज कुरियन जोर्ज कुरियन बीजेपी प्रख्यापन वन कई एल विभाग बीजेपी की पोगा कई अद अनकूल विधि पटनी अल इत वाले टाइटर तेरे इलेक्शन मुंबवाद एणकाशवाद उन्नक क्यों वाले टाइट और पेन्डिल आड़पोल चल समत अवड़ा निकलू पक्षे चाणक्यल प्रतीक्ष चाणक्यल जोर्ज कुरियन एन डी टी वी बीजेपी बीजेपी इंटेनल सर्वे एन डी टी वी अदेजेंसी अब अब वेगिपचु हरिदास परा के वि एस संबंध या वाईक मोड़ी विजय राज्य अनिवार्यता के वि एस अल बीहार कुरियन बीहार टफाइट ने फाइट अल पर क्यों कम राष्ट्रीय साचर्य बीजेपी की अनकूल बीहार तेरे पमयत कम कई लोकसभा तेरे बेसा नाम नोक अब नोक बीजेपी ऐसा आरु लक्ष वोट पागल अंज आ शतम वोट पागे अदय जाति वेक साधिक आभ्यर वैरुद्ध प्रश्न जाति इलाक चेक पाय समय बीजेपी की अवड़ कल मूं या नाम श्रद्धि कम अवड़ बीहार नमक जातीय वर्गीय चिंती आलका पक्षे बीजेपी की अवड़े एल विभाग वोट परमेश्वर वाचक बीजेपी की अनकूल बीजेपी की अनकूल बीजेपी की अनकूल प्रत्येक घटक कोलीशन अपर कास्ट वोट प्लस दुस्साद पसवान वोट प्लस माजी मुशाहर वोट कुशवाह वोट और पक्षे मोडी उन्नम वह युव वोटर आज्जा कह अमय कास्ट फैक्टर युव वोटर इतम कास्ट एक्साजेट आई को सर्वे अनलइसा एक्साजेट और कास्ट मुझे ग्रूपि मुस्लिम अगले वोट अगे अब स्थिर आद्य फल सूचन वरान निमिष मोडी सख्य प्रधानपेट दलित नेता मुं मुख्यमंत्री मांझी पर मुख्यमंत्री आगे या जोर्ज कुरियन मुख्यमंत्री स्थानीय आटाति मुख्यमंत्री आरा जोर्ज कुरियन इपड़ी तिटी एउट ऑफ द बॉक्स माजी एस एम एवकाशवाद उन्नकान पक्षे कारण अद मुख्यमंत्री पक्षे पक्षे कूड़ीटाणलो तीन स्वाभाविक बीजेपी एम एल कूड़ल बीजेपी मुख्यमंत्री सीपीएम मुदर्न नेता राज्यसभा श्रीमती टी एन सीमें सीमा बीहार दिल्ली राष्ट्रीय वाले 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 सुप्रधान राज्यसभा वाले सुप्रधान इंडियन पार्लमेंट सुप्रधान बीहार मोडी की विजय अत्यक्ष प्रतिफल इंडियन पार्लमेंट स्टीम रूल सीम शब्द अब चाई वो एंपर तीर्च एणती कल ना बीजेपी लोकसभा तेली कई राज्यसभा वेट अवड़े भूरीपक्ष वेम चल सुप्रधान चल
നിയമ പാസാക്കാൻ ബില്ലുകൾ പാസാക്കാൻ എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. രാജ്യത്തിന് എന്തെങ്കിലും സൂചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ടോ? താങ്കളുടെ കമ്പ്യൂട്ടറിൽ വല്ലതും കിട്ടിയിട്ടുണ്ടോ? പോസ്റ്റ് ലോട്ടുകൾ എണ്ണി തുടങ്ങാണ്. ഇതേവരെ സൂചനകളൊന്നും ലഭ്യമായിട്ടില്ല. എപ്പോൾ വേണമെങ്കിൽ ആദ്യ സൂചന വരാം. അതെ അതെ, എപ്പോൾ വേണമെങ്കിൽ വരാം. വളരെ പ്രതീക്ഷയിലാണ് ബി ജെ പി. അതായത് ഇന്ന് രാവിലത്തെ ബി ജെ പിയുടെ പ്രതികരണങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ശുഭപ്രതീക്ഷയാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നത്. അതേസമയം നിതീഷ് കുമാറിൻ്റെ ഒരു ഒറ്റപ്പെട്ട പ്രസ്താവനയുണ്ട്, എല്ലാ വിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു എന്നുള്ളത്. പോസ്റ്റ് ലോട്ടുകൾ എണ്ണി തുടങ്ങുകയാണ്. ആരും എവിടെയും ഒരു പക്ഷേ ഒരു സൂചനയും കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഞങ്ങളെല്ലാ ചാനലുകളും അതുപോലെ വാർത്താ സ്രോതസ്സുകളും ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണി തുടങ്ങിയിട്ടുണ്ട്. ഈ ട്രെൻഡ് വളരെ നെക്കാൻ നെക്കായതുകൊണ്ട് തന്നെ ട്രെൻഡ് കൊടുക്കാൻ പോലും ഇക്കുറി മാധ്യമങ്ങൾ അല്പം ഒന്ന് ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. വളരെ കരുതലോടെയായിരിക്കും ഇക്കുറി മാധ്യമങ്ങൾ. അതിനൊരു കാരണം ജിയോഗ്രഫിക്കൽ വേരിയേഷൻസ് വരാം. അപ്പം നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇവിടുത്തെ ട്രെൻഡ് പറയുമ്പോൾ മൊത്തം സ്റ്റേറ്റ് ഒരേ ട്രെൻഡ് ആവണമെന്നില്ല അവിടെ. അത് ഒരു പതിനേശൻ. അതായത് ബി ജെ പിക്ക് ഉദാഹരണം നഗരപ്രദേശങ്ങൾ എന്തായാലും ബി ജെ പിക്ക് ഒരു അപ്രഹാനം ഉണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവും. നഗരപ്രദേശങ്ങളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ ചമ്പാരൻ റീജിയനിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ്. അഥവാ എന്നാൽ സീമാഞ്ചൽ റീജിയനിൽ അരാരിയ മേഖല, സോറി, പിന്നെ അരാ തുടങ്ങിയ മേഖലകളിൽ അവർക്ക് പിന്നെ വളരെ മോശം സ്ഥിതിയായിരിക്കും ബി ജെ പിക്ക്. കാരണം അവിടെ മുസ്ലിം പോപ്പുലേഷനാണ്, 70% മുസ്ലിം പോപ്പുലേഷനുള്ള റീജിയനാണ് സുപ്പോൾ. അതുപോലെ തന്നെ റീജിയനിൽ ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ വി ആർ കാസ്റ്റിംഗ് ദ വോട്ട്, അവിടെ എന്താ പറയണ്ടേ, വി ആർ വോട്ടിംഗ് ദ കാസ്റ്റ്. അതായത് ജാതിയാണ് അവിടുത്തെ വോട്ടല്ല കാസ്റ്റ് ചെയ്യുന്നത്. ഈ ജാതി സമവാക്യങ്ങൾ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ മഹാസഖ്യത്തിന് അനുകൂലമാണെങ്കിലും ശ്രീ രാജൻ പറഞ്ഞതുപോലെ ജാതിക്കതീതമായിട്ടുള്ള ഒരുപാട് ഉൾപ്പിരിവുകൾ എല്ലാ തിരഞ്ഞെടുപ്പിലും ദർശിച്ചിട്ടുണ്ട്. ജാതി രാഷ്ട്രീയമാണ് വാസ്തവത്തിൽ ബീഹാറിന്. ജാതി രാഷ്ട്രീയത്തിനൊരു പോസിറ്റീവ് സൈഡുള്ളത്, ജാതി ചില ഘട്ടങ്ങളിൽ പറയേണ്ടതുണ്ട്. ഒരു സമൂഹത്തിൻ്റെ പരിഷ്കാരത്തിന് വേണ്ടി, മാറ്റത്തിന് വേണ്ടി ജാതിയുടേതായിട്ടുള്ള പിന്നാക്കാവസ്ഥ പറയേണ്ടതുണ്ട്. പക്ഷെ ബീഹാറിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മണ്ഡൽ കമ്മീഷൻ്റെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ബഹളത്തിന് ശേഷം വലിയ തോതിൽ ജാതിയെ പിന്നെ എന്താണ് ഒരു വോട്ടിംഗ് ബാങ്കാക്കി ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതാണ് കാരണം ഈ ജാതിയും ഉപജാതിയും ഒക്കെ പറയുമ്പോൾ ഈ ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ട മഹാദളിത് വിഭാഗത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ എക്സ്ട്രീംലി ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ അവരനുഭവിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ, അതുപോലെ സാമൂഹ്യമായ പിന്നാക്കാവസ്ഥ, ഇത് പരിഹരിക്കാനുള്ള നടപടികളൊന്നും അവിടെ ഉണ്ടാവുന്നില്ല. കഴിഞ്ഞൊരു 10-25 വർഷമായിട്ട് വ്യക്തമായും ജാതി രാഷ്ട്രീയം തന്നെയാണ് ബീഹാറിൽ നിർണായകമായിട്ടുള്ളത്. പക്ഷെ എന്താണ് അവിടുത്തെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ആളുകളുടെ ജീവിതാവസ്ഥ എന്നുള്ളത്? അതിപ്പോൾ ശ്രീ നിതീഷ് കുമാറിൻ്റെ സർക്കാരിൻ്റെ അതിൻ്റെ അവരുടെ ഭരണകാലത്ത് വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ തന്നെ ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഇപ്പോഴും വിദ്യാഭ്യാസത്തിനടക്കം നളന്ദ, പഴയ നളന്ദ സർവകലാശാലയൊക്കെ നിലനിൽക്കുന്ന ഒരു സ്ഥലം, ഉണ്ടായിരുന്ന ഒരു പാരമ്പര്യമൊക്കെ ഉള്ളൊരു ഒരു പ്രദേശമാണ് ബീഹാറെങ്കിലും പ്രാഥമിക വിദ്യാഭ്യാസത്തിനടക്കം ഒരു പ്രാധാന്യം കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ജാതി രാഷ്ട്രീയം ഒരു എന്താണ് ഒരു പവർ പൊളിറ്റിക്സിനായിട്ടുള്ള ഒരു എന്താണ് അധികാര രാഷ്ട്രീയത്തിനായിട്ടുള്ള ഒന്നായിട്ട് ഉപയോഗിക്കുന്നു എന്നല്ലാതെ അവരുടെ ഒരു സാമൂഹ്യ പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിലേക്ക് ഈ ജാതി ഒരു മുന്നിൽ വരും, ജാതി നിർണായകമാകുന്ന ഒരു രീതി സഹായകരമാകുന്നില്ല. ആദ്യ ഫല സൂചന ലഭ്യമായിട്ടുണ്ട്. ബി ജെ പി 3 സീറ്റുകൾ ലീഡ് ചെയ്യുന്നു, മഹാസഖ്യം 1 സീറ്റിൽ. ആദ്യ സൂചനകൾ NDA 3, JDU 1. വളരെ പ്രധാനപ്പെട്ട സൂചനകൾ. ഒരുപക്ഷെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്തിലേക്ക് ബീഹാർ പോയേക്കുമെന്നുള്ള ചാണക്യ പ്രവചനങ്ങളെ സാധൂകരിക്കുന്ന സൂചനകളാണ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മൾ ഇതാ കൊടുത്തു കൊടുക്കുന്നു. അതായത് നോക്കുക, ആദ്യത്തെ ഫല സൂചിക നമ്മൾ കൊടുക്കുകയാണ്. 1 മഹാസഖ്യത്തിന്, 1 ബി ജെ പിക്ക്, NDAക്ക് 3. മറ്റുള്ളവർക്ക് ആർക്കും ഒന്നും കാണുന്നില്ല. ഇത് ആദ്യത്തെ സൂചകമാണ്. നമ്മൾ വളരെ മുമ്പിൽ പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ സോഴ്സുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള ഒരു സൂചനകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് 1 സീറ്റ്, അത് നമുക്ക് കൃത്യമായിട്ട് പറയാം, പറ്റ്ന ഈസ്റ്റ് നന്ദകിഷോർ യാദവ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നന്ദകിഷോർ യാദവ് പറ്റ്ന ഈസ്റ്റിന് മുന്നിലാണ്. അതാണ് പ്രധാനപ്പെട്ട. ഒരു പക്ഷേ അത് പ്രതീക്ഷിച്ച, എനിക്ക് തോന്നുന്നു ശ്രീ രാജൻ പറഞ്ഞതുപോലെ മേഖലയാണ് ആദ്യം നഗരപ്രദേശങ്ങളിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഒരു പക്ഷേ ഇതിങ്ങനെ തന്നെയേ വരുള്ളൂ, ഇങ്ങനെ തന്നെയേ വരുള്ളൂ. 3 സീറ്റ് BJP, 1 സീറ്റ് മഹാസഖ്യത്തിന്. ഇതാണ് ആദ്യത്തെ ലീഡ് എന്നല്ല.
ഒന്നും പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എങ്കിൽ പോലും ഇനി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഒരു പ്രവാഹം പോലെ ജനവിധിയുടെ വിവരങ്ങൾ ഇങ്ങോട്ട് പ്രവഹിക്കുന്നാണ് ജോർജ് കുര്യൻ ശാസമെടുപ്പൊന്ന് വർദ്ധിച്ചോ കുറഞ്ഞോ എന്താണ് സ്ഥിതി ഇല്ല അത് സ്ഥിരമായിട്ട് നിൽക്കുകയാണ് നിൽക്കുകയാണ് കാരണം ചാണക്കയിലാണ് പ്രതീക്ഷ ചാണക്കയിലാണ് പ്രതീക്ഷിക്കുക ഒരുപക്ഷെ മോഡിയുടെ ചാണക്യ തന്ത്രം ഭരിച്ചോ എന്ന് അറിയണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ചാണക്യത്ത് ഒരു കാര്യം ചർച്ച ചെയ്യേണ്ടത് ഈ അടുത്ത കാലഘട്ടത്തിൽ ആദ്യമായിട്ടായിരിക്കണം എൽജെപിയുടെ സ്ഥാനാർത്ഥിയും രാംവിലാസ് പാസ്വാന്റെ അനുജനുമായ പശുമതി കുമാർ ലീഡ് ചെയ്യുകയാണ് അപ്പൊ ഈ ആകെ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം അവരുടെ ഉറച്ച സീറ്റുകളാണ് സഖ്യം വർക്ക് ചെയ്യുന്നുള്ളൊരു തോന്നലുണ്ട് സഖ്യം അതായത് എൻ ഡി എ സഖ്യം പസ്വാന് മാജി തുടങ്ങിയവരുമായിട്ട് പശുപതി കുമാർ ഇദ്ദേഹം അലാവു എൽ ജെ പി ഒരു കുടുംബ രാഷ്ട്രീയമാണ് ജോർജ് കുര്യൻ ആദ്യമായിട്ടായിരിക്കും അടുത്ത കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തില് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ആക്രമിക്കാതെ മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്നയാളിനെ ആക്രമിക്കുന്ന ഒരു രാഷ്ട്രീയം അതായത് ലാലു പ്രസാദ് യാദവിന് ആദ്യം കെ വി എസ് ഒന്ന് നിതീഷിനെ ഒന്ന് കടിച്ചു നോക്കി പൊട്ടില്ല എന്ന് കണ്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ ലാലുവിലേക്ക് ബി ജെ പി മാറിയത് മറ്റൊരു സൂചനയുള്ളത് അവിടുത്തെ പ്രമുഖ കോൺഗ്രസ് നേതാവായ അജിത് ശർമ്മ പിറകിലാണ് അജിത് ശർമ്മ ഒരു വ്യക്തമായ സൂചന ഒരുപക്ഷെ ട്രെൻഡ് ആയിട്ട് എടുക്കാൻ പറ്റില്ലെങ്കിൽ പോലും ചില പ്രാഥമിക സൂചകങ്ങൾ എൻ ഡി എക്ക് അനുകൂലമായിട്ട് വരുന്നു പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല ഇതൊക്കെ ഏത് മേഖലയാണ് പരമേശ്വരൻ പറഞ്ഞതുപോലെ ഓരോ മേഖലയ്ക്കും അതിൻ്റെതായിട്ടുള്ള ജാതി രാഷ്ട്രീയ സമവാക്യങ്ങളുണ്ട് ചേരുവയുണ്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പൊളിറ്റിക്സ് ആണ് ബീഹാറിൻ്റേത് ഒരുപാട് കാലം ഞാനും യാത്ര ചെയ്ത സ്ഥലമാണ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒന്ന് ഒപ്പിയെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത് ലീഡ് ചെയ്യുന്ന സ്ഥാനാർത്ഥികൾ ഒന്ന് അരിജിത്ത് സസ്വാഹ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മറ്റൊന്ന് നേരത്തെ പറഞ്ഞ പോലെ പശുപതി കുമാർ എൽ ജെ പി സ്ഥാനാർത്ഥി നന്ദകിഷോർ യാദവ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ മൂന്ന് പേരാണ് ലീഡ് ചെയ്യുന്നത് അവരുടെ പേരുകൾ ലഭ്യമാണ് ഇതൊക്കെ ആണെങ്കിൽ പോലും ബീഹാറിൻ്റെ ഒരു പ്രത്യേകത ഒരു സംയമനം പാലിക്കാൻ മൂന്ന് രണ്ട് ജെ ഡി യു രണ്ട് ജെ ഡി യു അല്പം മുകളിലേക്ക് പോയിരിക്കുന്നു ഗ്രാൻഡ് അലയൻസ് മഹാസഖ്യം ഒന്നും കൂടി ഒരുപക്ഷെ ക്ലോസ് ആയിട്ട് എനിവേ ഇവിടെ പറഞ്ഞതുപോലെ നെക്കാൻ നെക്കാണ് അവിടുത്തെ ഫൈറ്റ് പക്ഷെ രണ്ട് കൂട്ടരും മന്ത്രിസഭാ രൂപീകരണത്തിലുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു അതാണ് അവിടെ നിന്ന് വരുന്ന യാത്ര വിവരങ്ങൾ അതായത് പ്രതികരണങ്ങളിൽ നിന്ന് രണ്ട് കൂട്ടരും ബി ജെ പിക്കാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ ഒരു ക്ഷാമം ഉണ്ടാവില്ല മാജി ഓൾറെഡി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു മാത്രമല്ല ബി ജെ പിയിൽ തന്നെ ഒരു അരഡസൻ മുഖ്യമന്ത്രി കാംക്ഷികളുണ്ട് പാവം സുശീൽ കുമാർ മോഡിയെ നിങ്ങൾ വരിക്കുമെന്ന് എനിക്കറിയില്ല പക്ഷേ എങ്കിൽ പോലും ജാതിയുടെയും അതുപോലെ തന്നെ ഒരുപാട് ഉപഗ്രൂപ്പുകളുടെയും ഒക്കെ ഫലമായിട്ട് ഒരുപാട് പേർ രംഗത്തേക്ക് വന്നിരിക്കുന്നു യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇപ്പോൾ വരുന്ന ഫലങ്ങൾ ചന്ദ്രശേഖർ ഭാഗൽപൂർ അലോളി താരാപൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നോക്കുക ഭാഗൽപൂർ രണ്ട് അഞ്ച് എൻ ഡി എ മുന്നോട്ട് പോകുന്നു അതായത് നരേന്ദ്രമോദിക്ക് ഒരു പക്ഷേ പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഫലസൂചകങ്ങളാണ് വരുന്നത് പക്ഷെ ആദ്യ ഫലസൂചകങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ മേഖലയിൽ നിന്നാണ് ഭാഗൽപൂർ മേഖലയിൽ നിന്നാണ് വരുന്നത് എന്നാണ് പരമേശ്വരൻ ചുക്കായിട്ട് ഒരു വാചകത്തിൽ ഭാഗൽപൂർ ഭാഗൽപൂർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഷാനവാസ് ഹുസൈൻ പരാജയപ്പെട്ട മണ്ഡലമാണ് അവിടെ ജെ ഡി യു പിന്നെ ആർ ജെ ഡി ജയിച്ച മണ്ഡലമാണ് കാരണം അവിടെ ഏറ്റവും കൂടുതൽ വർഗീയ ധ്രുവീകരണം പ്രധാനപ്പെട്ട ഒരു സൂചന ഞങ്ങൾ പ്രദാനം ചെയ്യുന്നു ബി ജെ പി ഇപ്പോൾ ലീഡ് ചെയ്യുന്ന രണ്ട് സീറ്റുകളിൽ ബി ജെ പി ആയിരുന്നില്ല അവിടുത്തെ മുഖ്യകക്ഷി അതിനർത്ഥം ജെ ഡി യുവിന്റെ സീറ്റുകളിലേക്ക് ബി ജെ പിക്ക് കടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഈ സമയത്ത് ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും സുപ്രധാനമായ സൂചന സീമ രാജ്യസഭയിലേക്കുള്ള പോക്കില് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവുമോ ഇനി അല്ല തീർച്ചയായിട്ടും എണ്ണം എന്ന് പറയുന്നത് വളരെ പ്രധാനം തന്നെയാണ് രാജ്യസഭയിൽ കാരണം ഇപ്പോൾ അവർ വിഷമിക്കുന്നത് പല ബില്ലുകളും പാസ്സാക്കാൻ പറ്റുന്നില്ല അപ്പോൾ അത് എണ്ണം വളരെ പ്രധാനമാണ് അത് കൂടുതൽ അഗ്രസീവായിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനുള്ള സൗകര്യം കിട്ടുമെന്നുള്ളത് ബീഹാർ തന്നെയാണ് അവർ ഇപ്പോൾ ആശ്രയിക്കുന്ന ഏറ്റവും വലിയൊരു കേന്ദ്രം എന്ന് വളരെ പ്രധാനപ്പെട്ടത് അതായത് ഇപ്പോൾ എൻ ഡി എക്ക് രണ്ട് സീറ്റ് ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇപ്പോൾ നോക്കുവാണെങ്കിൽ എൻ ഡി എക്ക് രണ്ട് സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറയണം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എൻ ഡി എക്ക് രണ്ട് സോറി മഹാസഖ്യത്തിന് ജെ ഡി യുവിന് രണ്ട് സീറ്റ് നഷ്ടപ്പെട്ടു നോക്ക് നോക്ക് എൻ ഡി എ കുതിച്ചു പോകുന്ന ഒരു രംഗമാണ് കാണുന്നത് എട്ട് സീറ്റ് ബി ജെ പി സഖ്യത്തിന് എൻ ഡി എ രണ്ടിൽ നിൽക്കുന്നു രണ്ടിൽ നിൽക്കുമ്പോൾ രണ്ട് സീറ്റ് നഷ്ടത്തിലാണ് യഥാർത്ഥത്തിൽ അവിടെ നാല് വരേണ്ടതാണ് രണ്ട് സീറ്റ് നഷ്ടത്തിലാണ് ബി ജെ പി വളരെ ഗണ്യമായിട്ടുള്ള ഒരു മൂന്ന് എട്ട് നമ്മൾ വളരെ ക്യുക്കായിട്ട് അപ്ഡേറ്റ് ചെയ്യുകയാണ് ഒരുപക്ഷെ മറ്റു ചാനലുകൾക്ക് ഒന്നും പോകാൻ കഴിയാത്ത രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു മൂന്ന് സീറ്റ് മഹാസഖ്യത്തിന് എട്ട് സീറ്റ് എൻ ഡി എക്ക് രാജേന്ദ്രൻ
ഇതിനകത്ത് മഹാസഖ്യത്തിന് കിട്ടിയിരിക്കുന്ന സീറ്റുകൾ അവസാന ഘട്ട വോട്ടെടുപ്പുകൾ നടന്ന സിംബാഞ്ചൽ മേഖല നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റ് മേഖലയിലാണ് ഒന്ന് കിഷൻഗഞ്ച് ആണ് ദർബംഗ മഹാസഖ്യത്തിന്റെ ജാതി സമവാക്യങ്ങളൊന്നും ചേർന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കിഷൻഗഞ്ചിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കിഷൻഗഞ്ചിൽ ഇത്ര ഒവൈസി സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് കിഷൻഗഞ്ചില് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയത് ഒവൈസിയാണ്. കെ വി എസ് അതുകൊണ്ടാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത് ഒവൈസി എന്ന് പറയുന്നത് അമിത്ഷായുടെ സൃഷ്ടിയാണ്. അത് ജോർജ് കുര്യൻ അറിയാതെ ഞാൻ പറഞ്ഞത് ശ്രീരാജൻ ശരിയല്ലേ? അല്ല, റിയാക്ഷൻ ആണ്, നിങ്ങൾ ഉണ്ടാക്കിയതാണ്. നിങ്ങൾ കുടിച്ച് നമുക്ക് റിയാക്ഷൻ അല്ല, യഥാർത്ഥത്തിലെ യഥാർത്ഥത്തിലെ ഒവൈസി ഒവൈസി പിടിക്കുന്ന വോട്ടുകള് ബീഹാറിലെ ഈ പറഞ്ഞ മോദിയുടെ പാർട്ടി മൂന്നിടങ്ങളിൽ മുന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ത്രെറ്റ് കൂടിയുണ്ട്. എൻ ഡി എക്കുള്ള 8-ലെ 3 എണ്ണം ജിതുറാം മാഞ്ചിയുടെ എച്ച് ഐ എം ആണ്. എങ്കിൽ പോലും മഹാസഖ്യം നേടുമെന്ന് ഇപ്പോഴും വോട്ടെടുപ്പിന്റെ ആദ്യ സൂചനകൾ ലഭിക്കുമ്പോൾ പോലും നിതീഷ് കുമാറിന്റെയും ലാലു പ്രസാദിന്റെയും പ്രതികരണങ്ങൾ വന്നിരിക്കുന്നു. പരമേശ്വരൻ, ഇതൊക്കെ രാഷ്ട്രീയക്കാരുടെ ഒരു മെയ്വഴക്കമാണോ അതെയോ എന്തെങ്കിലും അവരുടെ ഉള്ളിൽ കീപ്പിംഗ് സം കാർഡ്സ് ക്ലോസ് ടു ദ ചെസ്റ്റ്? Keeping some cards close to the chest. അതെ, അത്രേ പറയാൻ പറ്റും. കാർഡ്സ് അല്ല, കാസ്റ്റ് ആയിരിക്കും. കീപ്പിംഗ് കാസ്റ്റ് വളരെ പ്രധാനപ്പെട്ട സൂചകങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ബീഹാറിൻ്റെ ആദ്യ ഫല സൂചകങ്ങൾ എൻ ഡി എക്ക് അനുകൂലമാണ്, മോഡിക്ക് അനുകൂലമാണ്. ഒരു പക്ഷേ ബീഹാറിലൊരു ഭൂരിപക്ഷം മോഡി സഖ്യത്തിന് ലഭിച്ചേക്കാമെന്നുള്ള സൂചനകളാണ് ആദ്യം വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ജെ ഡി യുവിൻ്റെ കോട്ടയിൽ ചെറിയ വിള്ളൽ കാണുന്നുണ്ട്. ജെ ഡി യുടെ സിറ്റിംഗ് സീറ്റുകളിൽ എൻ ഡി എ കടന്നതായിട്ട് നമ്മുടെ ആദ്യ ഫല സൂചനകളിൽ നമുക്ക് വ്യക്തമാകുന്നു. ഇതിനകത്ത് ഇപ്പോഴും നമുക്ക് ഏതെല്ലാം മേഖലയിലാണ് മേഖല തിരിച്ചു പറയുകയാണെങ്കിൽ തന്നെ ബി ജെ പിക്കും അതുപോലെ ഇവർക്കും ജിതുറാം മാഞ്ചിക്കും എച്ച് ഐ എമ്മിനും നിർണായക സ്വാധീനമുള്ള പ്രദേശങ്ങൾ. നമ്മൾ ആ കാർഡ് ഒന്ന് ഇടുകയാണെങ്കിൽ മേഖല തിരിച്ചുള്ള കാർഡുകൾ കുറച്ചുകൂടി നമുക്ക് അതിലേക്ക് പോവാം. മേഖല തിരിച്ചുള്ള കാർഡ് വരുമ്പോഴേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഈ പ്രദേശങ്ങൾ ഞാൻ നോക്കുമ്പോൾ എല്ലാ മേഖലയിൽ നിന്നുള്ള സൂചനകൾ വരുന്നുണ്ട്, അല്ലാതെ അതിനെ റീജിയണലായിട്ടല്ല. പക്ഷേ ഇതിലൊക്കെ ഒരുപക്ഷെ അല്പം കൂടി ഏർബൻ സെമി ഏർബൻ സെന്റേഴ്സാണ്. ഇതാ ഇപ്പോൾ 9 ഉയർന്നിരിക്കുന്നു, എൻ ഡി എ 9, മഹാസഖ്യം 3. വളരെ ദ്രുതഗതിയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഹാസഖ്യം 4, എൻ ഡി എ 9. ഒരു ക്ലോസ് ഫൈറ്റ് ആണ്. പക്ഷേ എങ്കിൽ പോലും എൻ ഡി എക്ക് സന്തോഷിക്കാൻ വക നൽകുന്നത് ജെ ഡി യുടെ ചില സീറ്റുകൾ എൻ ഡി എ പിടിച്ചു എന്നുള്ളതാണ്. ആർ ജെ ഡിയുടെ വളരെ പ്രധാനപ്പെട്ട ആർ ജെ ഡി ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയുടെ ഒരു സീറ്റ് കൂടി എൻ ഡി എ കടന്നു പിടിച്ചിരിക്കുന്നു. ട്രഡീഷണൽ ആയിട്ടുള്ള മഹാസഖ്യ കോട്ടകളിലേക്ക് എൻ ഡി എ പ്രവേശിക്കുന്നതായിട്ടുള്ള സൂചനകളാണ് വരുന്നത്. ജിതുറാം മാഞ്ചി 3 ലീഡ് ചെയ്യുന്നു. 3-1 സീറ്റുകൾ എൻ ഡി എക്കുള്ള 3-1 സീറ്റുകൾ എച്ച് ഐ എമ്മിൻ്റെതാണ്. ജോർജ്, ചാണക്യ തന്ത്രം ഫലിച്ചോ? ഫലിച്ചെന്ന് തോന്നുന്നു. കാരണം കേരളത്തില് ജാതികളെ പാർട്ടികളെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. അവിടെ എങ്ങനെയാ വെച്ചാൽ ജാതികളെ പാർട്ടികളെ ജാതിവൽക്കരിക്കുകയാണ്. ബീഹാറിലെ മാഞ്ചിയുടെ കണ്ടപ്പോഴേ എനിക്ക് അങ്ങനെ തോന്നി. പക്ഷേ ഇത് ഒരു പക്ഷേ ഈ പറഞ്ഞ ദുർബലമായിട്ട് സഖ്യമാണെന്നെങ്കിൽ പോലും ഇതിനകത്തെ ചില ജാതി കോമ്പിനേഷനുകൾ, അതായത് മഹാദളിതും അതുപോലെ തന്നെ കുഷ്വാഹയും അതുപോലെ തന്നെ പസ്വാൻ്റെ ദളിതും, ഇതൊക്കെ ഒരുപക്ഷെ ബി ജെ പിയുടെ സവർണ കാസ്റ്റുമായിട്ട് ചേരുമ്പോൾ അതിലൊരു ചേർച്ച കൊണ്ടുപോയി എന്ന് സ്ഥാപിക്കുന്നു, കെമിസ്ട്രി വർക്ക് ചെയ്യുന്നു. ഒരുപക്ഷെ അടുത്തടുത്തുള്ള കാസ്റ്റുകൾ തമ്മിലാണ് സംഘർഷം ഉണ്ടാകുന്നത്. അല്പം ഗ്യാപ്പുള്ള ജാതികൾ തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ കെ വി എസ് സംഘർഷം കുറവാണ്. സൈക്കോളജി അങ്ങനെയാണ്. അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നിയത് അവിടെയാണ്, പറഞ്ഞോളൂ, 10, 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
ബിൽട്ടാസ് വേറൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നത് ഇത്തവണ അവസാന മൂന്ന് റൗണ്ടിൽ ഈ നിതീഷും ലാലും കൂടി ഒന്നിച്ചൊരു ക്യാമ്പയിനിന് പോയിട്ടില്ല. ശ്രദ്ധിച്ചൊന്നും അറിയില്ല. നിതീഷും നിതീഷിൻ്റെ നിലയ്ക്ക് പോയി, ലാലു ലാലുവിൻ്റെ നിലയ്ക്ക് പോയി. മറ്റുള്ളവർക്ക് ഒന്ന് മറ്റുള്ളവർ സീമ ലോട്ടറി അടിച്ചാ അല്ല, നേരത്തെ സി പി ഐക്ക് ഒരു എം എൽ എ ഉണ്ടായിരുന്നു. 11 NDA 11 സ്റ്റഡി ലീഡാണ് നമ്മളിപ്പോ കാണുന്നത്. ബീഹാറിന്റെ ഏറെക്കുറെ എല്ലാ ഭൂപ്രദേശങ്ങളിൽ നിന്നുള്ള സാമ്പിളുകൾ വെച്ചിട്ടാണ് ഇത്. നമ്മോടൊപ്പം JDU ന്റെ നേതാവ് ശ്രീ ചാരുവാര രവിയുണ്ട്. JDU ന്റെ
വീരൻ സാർ അവിടെ ക്യാമ്പയിൻ പോയതാണ് അതിനൊരു ഇംപാക്റ്റ് എങ്കിലും ഉണ്ടാകണ്ടേ രവി സാറേ തീർച്ചയായും ഉണ്ടാവും ഉണ്ടാവും പക്ഷേ ഈ സൂചനകളൊന്നും അത്ര ഗുണകരമല്ല അതായത് പ്രാഥമിക സൂചനകൾ പ്രകാരം നെക്കാൻ നെക്ക് പോലും അല്ല എൻഡിഎ കുതിച്ചു പോകുന്നു മാത്രമല്ല ജെഡിയുടെയും ആർജെഡിയുടെയും തട്ടകത്തിൽ കടന്നു പിടിച്ചിരിക്കുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട് ജിതൻ റാം മുന്നിട്ട് നിൽക്കുന്നു മക്തംപൂരിൽ രണ്ട് സീറ്റുകൾ ജിതൻ റാം മാഞ്ചി മത്സരിക്കുന്നുണ്ട് അതിലെ മക്തംപൂർ മണ്ഡലത്തിൽ ജിതൻ റാം മാഞ്ചി മുന്നിലാണ് മത്സരിക്കുന്നത് അതായത് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ക്ലെയിം ജോർജ് കുര്യൻ അദ്ദേഹം ജയിക്കുന്നത് നിങ്ങൾക്ക് അപകടമാണ് അത് ശ്രദ്ധിച്ചോളൂ അത് കാരണം വെച്ചാൽ ഒരു പ്രാവശ്യം മുഖ്യമന്ത്രി പദത്തിന്റെ രുചി അറിഞ്ഞ ആളാണ് അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിന് അവകാശവാദം ഉന്നയിക്കാൻ എല്ലാ അവകാശവും ഉണ്ട് പക്ഷേ ആ പക്ഷേക്കാണ് ഈ പക്ഷേ 12 മഹാസഖ്യം 4 മറ്റുള്ളവർ 1 വളരെ പ്രകടമായിട്ടുള്ള മുന്നേറ്റമാണ് എൻഡിഎ നടത്തുന്നത് ഒരുപക്ഷേ ചാണക്യയുടെ പ്രവചനത്തെ സാധൂകരിക്കുന്ന സൂചകങ്ങളാണ് ഇപ്പോഴത്തെ ആദ്യ മണിക്കൂറിലെ വോട്ടെണ്ണലിൽ നിന്ന് പ്രവഹിക്കുന്നത് ബിജെപിക്ക് 2 സീറ്റ് ബിജെപി 2 സീറ്റ് പിടിച്ചെടുത്തു മഹാസഖ്യത്തിന് 3 സീറ്റ് നഷ്ടപ്പെട്ടു അത് വളരെ പ്രധാനപ്പെട്ട ശ്രീരാധൻ വളരെ പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്ററാണ് പക്ഷേ ട്രെൻഡാണ് എനിക്ക് തോന്നുന്നത് ട്രെൻഡാണ് ഉപയോഗിക്കാറായോ ട്രെൻഡ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കാരണം വെച്ചാൽ ഇത് ഒന്നാമത് ഇലക്ട്രോണിക് ഓട്ടോണലാണ് മേഖല തിരിച്ചല്ല വരുന്നത് എല്ലാ ഭൂപ്രദേശങ്ങളിൽ നിന്നാണ് വരുന്നത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ബീഹാറിന്റെ ഏറെക്കുറെ എല്ലാ ജോഗ്രഫിക്കൽ എൻറ്റിറ്റീസ് നിന്നും വരുന്നുണ്ട് പക്ഷെ ഇവിടെ നമുക്കൊരു ആശങ്ക പക്ഷേ ആദ്യം അർബൻ സെമി സെന്റേഴ്സ് എന്നായിരിക്കും വരാൻ സാധ്യത ശ്രീ ചാരുപാരണ്ട് മഹാസഖ്യം 4 മറ്റുള്ളവർ 1 ഈ ഒരു ആദ്യ പ്രാഥമിക ട്രെൻഡ്സ് അല്പം നിരാശജനകമാണ് ഈ കാണുന്ന ട്രെൻഡ് എന്ന് പറയുന്നത് എല്ലാ പ്രദേശത്തും ഉള്ളതല്ല എല്ലാ ജോഗ്രഫിക്കൽ അതായത് കിഴക്ക് പശ്ചിമ സെൻട്രൽ തുടങ്ങിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ 12-6 അല്പ ഒരു ഭേദഗതി ഒരുപക്ഷെ മഹാസഖ്യത്തിൽ ലഭിക്കുന്നുണ്ട് 6-12 പക്ഷേ ഈ 6 എന്ന് പറയുന്നത് അത് സിറ്റിംഗ് സീറ്റുകളാണ് അതാണ് പ്രത്യേകത അതായത് ആർ ജെ ഡി ജെ ഡി യുവിന്റെ സിറ്റിംഗ് സീറ്റുകളിലാണ് ജയിക്കുന്നത് എൻ ഡി എയുടെ വിജയം പലപ്പോഴും 2-3 സീറ്റ് അവിടെ നിന്ന് അപഹരിച്ചിട്ടാണ് ശ്രീ ചാരുപാർ രവി കാരണം അവിടെ യഥാർത്ഥത്തിൽ എൻ ഡി എയുടെ ശക്തി 13-6-1 വ്യക്തമായ ലീഡിലേക്ക് എൻ ഡി എ സ്റ്റഡിയായിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് പരമേശ്വരൻ പറഞ്ഞതുപോലെ ആ ചമ്പാരൻ ഗോപാൽഗഞ്ച് അതായത് നമ്മുടെ വെസ്റ്റേൺ ആൻഡ് നോർത്ത് വെസ്റ്റേൺ ആ ഭാഗം എണ്ണാൻ തുടങ്ങിയിട്ടുണ്ടോന്നുള്ളത് ജെ ഡി യുടെ സിറ്റിംഗ് സീറ്റ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ കൂടി സിറ്റിംഗ് സീറ്റാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അവര് സഖ്യമാണ് അത് അത് അതും ഒരു സുപ്രധാനമായ സൂചകമാണ് അതുകൊണ്ട് സിറ്റിംഗ് സീറ്റ് പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാല് പുതിയ മേഖലയിലേക്ക് ബി ജെ പി പ്രവേശിക്കുന്നു കാര്യം നമ്മൾ അവഗണിക്കാൻ പറ്റില്ല അത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂചകമാണ് എങ്കിൽ പോലും ബീഹാറിൽ എൻ ഡി എക്ക് ലീഡ് എന്നുള്ള തലവാചകം വേണമെങ്കിൽ ഈ നിമിഷം നമുക്ക് കൊടുക്കാൻ പറ്റും ശ്രീ ചാരുപാർ രവി വീണ്ടും ജെ ഡി യുവിന്റെ ഭാവി ഇവിടെയും അവിടെ 14-7 എൻ ഡി എ 14 മഹാസഖ്യം 7 മറ്റുള്ളവർ 1 ഇതിൽ മാറ്റം വരും താങ്കൾ വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും മാറ്റം വരും കാരണം ഇന്ത്യയുടെ ഭാവി എന്ന് പറയുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പിലൂടെ വരാൻ അവരെല്ലാം തീരുമാനിക്കേണ്ടത് ബീഹാറിൽ സംഭവിക്കും അത് സംശയമില്ല ഒരു സംശയമില്ല അതിനകത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളൂ വോട്ടെണ്ണാൻ തുടങ്ങിയതും വരെയും ഈ ഇലക്ഷൻ എല്ലാ നിയമസഭാ ഇലക്ഷനുകളുടെയും 16-7 16-7 16-8 16-8 8 8 വരുവാണ് 8 മാറും ഇപ്പം 16-8-1 എണ്ണാൻ തുടങ്ങുന്നിടം വരെ എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ അമ്മയായിരുന്നു ബി ജെ പി ജയിക്കുകയാണ് എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും രണ്ടാനമ്മയായിട്ട് മാറുന്നത് ടി എൻ സീമ ഒരു വാചകത്തിൽ എന്ത് തോന്നുന്നു മാറ്റം ഉണ്ടാവും അല്ല ഇതിപ്പോ തുടക്കത്തിൽ മാത്രമല്ലേ 16-9 16-9 ചെറിയ ഒരു ഒരു പരമേശ്വരൻ 17-9 17-9 നമ്മൾ വളരെ ദ്രുതഗതിയിൽ മുമ്പോട്ട് പോവുകയാണ് സ്റ്റഡിയായിട്ട് മുമ്പോട്ട് പോവുകയാണ് ഒരു പക്ഷേ ബി ജെ പി മഹാസഖ്യത്തിന് എനിക്ക് തോന്നുന്നു 20 കടക്കുന്നതായിട്ടാണ് സൂചന 20 കടക്കുന്ന സൂചന 20 കടക്കുന്നു 22 കടന്നിരിക്കുന്നു ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം
നമ്മുടെ കൺട്രോൾ റൂം ദേവിയുടെ അപ്ഡേറ്റ് ചെയ്യ 20 ലേക്ക് അടക്കണം രാജേന്ദ്രൻ ഇപ്പോൾ നമുക്ക് കിട്ടുന്നവരനുസരിച്ച് 17 9 കുറേ കൂടി നമുക്ക് കിട്ടുന്ന അനൗദ്യോഗിക വിവരം അനുസരിച്ച് ഏതാണ്ട് 30 കടന്നിരിക്കുന്നു डिफरेंस महासख्यम NDA 38 മഹാസഖ്യം 21 മറ്റുള്ളവർ 1 NDA 38 മഹാസഖ്യം 21 മറ്റുള്ളവർ 1 ഇതിപ്പോൾ വളരെ വ്യക്തമാണ് സ്വാഭാവികമായും എല്ലാ മേഖലയിൽ നിന്നുമുള്ള ഫലങ്ങളും ഇതിനകം തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ സ്വാഭാവികമായിട്ടും നമുക്ക് ആ രീതിയിൽ തന്നെ എല്ലാ മേഖലയിൽ നിന്നും ഫലം വരുന്നു വ്യക്തമായ ലീഡ് NDA സഖ്യം നേടിയിരിക്കുന്നു ഒരു പക്ഷേ നേടിക്കൊണ്ടിരിക്കുന്നു 38 മഹാസഖ്യം 22 22 ക്ലോസ് ആണെന്ന് പറയാൻ പറ്റില്ല വ്യക്തമായ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട് നമ്മുടെ ഇപ്പം കോൺഗ്രസ്സിന്റെ ശാഖിതക്കമാനുണ്ട് ഇരട്ടടിയാവോ ഇത് ഇവിടെ ഒന്നര അടി അവിടെ ഇരട്ടി അടിയാവോ വരട്ടെ വന്നു തുടങ്ങിയതല്ലേ ഉള്ളൂ എന്തൊരു ശുഭാപ്തി വിശ്വാസമാണ് ഇന്നലെ ഫലം എല്ലാം വന്നു കഴിഞ്ഞിട്ട് എൻഡിഎ 40 എൻഡിഎ 40 മഹാസഖ്യം 24 മറ്റുള്ളവർ 1 പരമേശ്വരൻ താങ്കളുടെ പ്രവചനമൊക്കെ അസ്ഥാനത്താകുമോ അല്ല റിസൾട്ട് വരുന്നു റിസൾട്ട് മാനിക്കാനല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല 65 നമുക്ക് മുന്നിൽ 65 സീറ്റുകളുടെ ട്രെൻഡ് ഉണ്ട് എൻഡിഎ 40 മഹാസഖ്യ 24 മറ്റുള്ളവർ 243 ൽ 65 സീറ്റുകൾ വന്നപ്പോൾ പ്രകടമായിട്ടുള്ള ലീഡിലേക്കാണ് 1/4 ആയി കെവിഎസ് ഒരുപക്ഷെ താങ്കൾ ദേശീയ രാഷ്ട്രീയത്തിന് ഗുണകരമായിരിക്കും ഈ ജനവിധി എന്നുള്ള താങ്കളുടെ എഴുത്ത് സാധൂകരിക്കുന്ന ഒരു ഫലമാണ് വരാൻ പോകുന്നത് നമ്മള് ചാണക്കയുടെ മാത്രല്ല ബ്രിട്ടാസെ ദൈനിക് ജാഗരന്റെ ഒരു എക്സിറ്റ് പോൾ വന്നിട്ടുണ്ട് അത് നമ്മുടെ നാട്ടിലേക്കൊന്നും വന്നിട്ടില്ല 130 സീറ്റ് അവർ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട് എൻ ഡി എക്ക് NDA 40 മഹാസഖ്യം 24 മറ്റുള്ളവർ 1